പ്രകൃതി രമണീയമായ കാഴ്ചകൾ എന്നും എനിക്കൊരു ഹരമായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലേക്ക് വന്നപ്പോൾ പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് പ്രകൃതിയെ ആശ്രയിക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടായിക്കൊണ്ടിരിക്കുന്നു. എന്നുവെച്ചാൽ പ്രകൃതി ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ അങ്ങനെ വന്നപ്പോൾ എങ്ങനെ നമുക്ക് നമ്മുടെ പ്രകൃതിയെ നമ്മുടെ ചുറ്റുവട്ടത്തിൽ കൊണ്ടുവരാം? അപ്പോഴാണ് ഇങ്ങനെ ഓരോ കോൺസെപ്റ്റ്സ് ഇങ്ങനെ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതൽ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് ചില വർക്ക് ചെയ്യാനും സാഹചര്യം വന്നപ്പോൾ ഓക്കെ, എനിക്ക് എന്റെ ഐഡിയാസ് അല്ലെങ്കിൽ എനിക്ക് എന്റെ വഴി എനിക്ക് എന്നെ തുറന്നു കിട്ടി. അങ്ങനെ തുറന്നു കിട്ടിയപ്പോഴാണ് ഞാൻ ഇതുമായിട്ട് കൂടുതൽ അടുക്കുന്നതും ഇതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുന്നതും. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഓക്കെ, നിങ്ങൾക്ക് തന്നെ കാണാം ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമ്മൾ കാണുന്ന എല്ലാം കോൺക്രീറ്റ് കെട്ടിടങ്ങളാണ്. പക്ഷെ അവിടെ നമുക്ക് ഇത്രയും പ്രകൃതി രമണീയമായിട്ടുള്ള ഒരു സാഹചര്യം നമുക്ക് പ്രത്യേകിച്ച് സിറ്റി ജീവിക്കുന്നവർക്ക് കാണാൻ സാധിക്കില്ല. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഹൗ വി കൻ ബ്രിങ് ദ നേച്ചർ ടു അവർ പ്രോക്സിമിറ്റി, നമ്മുടെ അടുത്തേക്ക് നേച്ചർ എങ്ങനെ കൊണ്ടുവരും? അപ്പൊ അതിനൊരു ബെസ്റ്റ് കോൺസെപ്റ്റ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തത് ഈ കാണുന്ന അക്വേറിയംസ് ആണ്. അപ്പൊ അങ്ങനെ കൊണ്ടുവന്നപ്പോഴത്തേക്കും നമുക്കത് തുടക്കത്തിൽ നമ്മൾ കണ്ടത് ആ ആവാസ വ്യവസ്ഥ ജലത്തിനടിയിൽ അല്ലെങ്കിൽ വെള്ളത്തിനടിയിലുള്ള ഒരു ആവാസ വ്യവസ്ഥ, ഒരു ഇക്കോസിസ്റ്റം ആണ് നമ്മൾ കാണാൻ സാധിച്ചത്. പിന്നെ ഇതിന്റെ അങ്ങോട്ടൊരു മാറ്റം വന്നപ്പോഴത്തേക്ക് അത് എന്നെ കൂടുതൽ വല്ലാതെ എന്നെ ആകർഷിച്ചു. എനിക്കതിനകത്ത് ഒരു മത്ത് പിടിച്ചതിനെ പോലെ ആയിപ്പോയി ആ സമയത്ത്. അങ്ങനെ വല്ലാതെ ആകർഷിച്ചപ്പോഴത്തേക്ക് അതിന്റെ ഒരു കോൺസെപ്റ്റ് ഇങ്ങനെ മാറി വന്നപ്പോഴത്തേക്ക് ഓക്കെ, എന്തുകൊണ്ട് നമുക്ക് വെള്ളത്തിൽ മാത്രമല്ല അതിന്റെ പുറമേ ഉള്ള ഒരു സാധനം നമുക്ക് ചെയ്യാം. ഓക്കെ, ഉദാഹരണത്തിന് ഞാനിപ്പോൾ വെസ്റ്റേൺ ഗാർഡ്സ് ആയ വയനാട്ടിലേക്ക് പോകുമ്പോൾ നല്ല പ്രകൃതി സുന്ദരമായ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അവിടെ നമുക്ക് കാണാം ഒരു ചെറിയ അരുവി, അതിനകത്ത് വെള്ളത്തിനായിട്ട് കുറെ ജീവജാലങ്ങൾ, വെള്ളത്തിന് മേലെ കുറെ ജീവജാലങ്ങൾ. ആ ഒരു കൺസെപ്റ്റും കൂടി ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് ഇതൊരു ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പ്രകൃതിയെ നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവരികയാണ്. പ്രകൃതി എന്ന് പറയുമ്പോൾ അതിന്റെ ഒരു ഭാഗത്തെ പൂർണ്ണമായിട്ട് ഈ ടോട്ടൽ നമ്മുടെ ഇതിലേക്ക് കൊണ്ടുവരുന്നത്. അങ്ങനെയാണ് ഞാൻ ഇതിലേക്ക് കൂടുതൽ ഇൻവോൾവ് ആകുന്നത്, ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കുന്നത്. അങ്ങനെ ഇനി ഒരു സെറ്റപ്പിലേക്ക് വരാൻ സാധിച്ചത് എനിക്ക് അതുകൊണ്ടാണ്. ഇനി എന്താണ് ഞാനിപ്പോ പറയുന്ന കാര്യങ്ങൾ? അപ്പൊ നിങ്ങൾക്ക് കാണാം എന്റെ ഈ സൈഡിലേക്ക് നല്ല അക്വേറിയം ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതെന്താണെന്ന് എനിക്ക് ശരിക്കും കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ ഇതെങ്ങനെയാണ് നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്നത്? ഓക്കെ, ഇപ്പൊ നിങ്ങൾ നോക്കിയോളൂ, ഈ ഒരു അക്വേറിയം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഈ ഒരു നേച്ചർ അക്വേറിയം എന്ന് പറയുന്നതെല്ലാം നമ്മൾ പ്രകൃതി ഇമിറ്റേറ്റ് ചെയ്യുകയാണ്. ചില ആൾക്കാർ ഈ പ്രകൃതി ഇമിറ്റേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഇമിറ്റേറ്റ് ചെയ്യുന്നത്. അപ്പൊ അവർ കാണിക്കുന്നത് ചിലപ്പോൾ നമ്മൾ നല്ലൊരു മനോഹരമായി പൂന്തോട്ടത്തിൽ പോകുമ്പോൾ കാണുന്ന അതേ ദൃശ്യം തന്നെയാണ് അവർ ഇതിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നത്. ഇതിന്റെ ഡയോറമാസ് എന്നാണ് നമ്മൾ സാധാരണ പറയുന്നത്. അപ്പോൾ ആ ഒരു കാര്യം നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് ഇനി എല്ലാം സാധ്യമാണ്. നമ്മുടെ വീടിനുള്ളിൽ തന്നെ നമ്മൾ അതിനൊരു പ്രകൃതി വെക്കുന്നു. ആ നേച്ചർ പറയുന്ന അതേ പ്ലാന്റ്സിന്റെ ആ ഒരു സൗന്ദര്യം, അതിനോടൊപ്പം തന്നെ നമ്മുടെ ലിവിംഗ് ഹാൾ ആയാലും നമ്മുടെ റൂംസ് ആയാലും അല്ലെങ്കിൽ നമ്മളുടെ ഹാൾസ് ആയാലും അവിടെ നമുക്ക് ഇത് തികച്ച് നമ്മൾ അതിനെ റെപ്ലിക്കേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിനോടൊപ്പം തന്നെ അതിന് നമ്മുടെ ആ എൻവയോൺമെന്റിനെ കൂടുതൽ ആരോഗ്യപരമായിട്ട് മാറ്റാൻ സാധിക്കുന്നത് എന്തുകൊണ്ട്? അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ നോക്കേണ്ടത്. ഇതൊരു സൗന്ദര്യം മാത്രമല്ല, നമ്മളുടെ പരിസ്ഥിതികളെ ആരോഗ്യപരമാക്കുന്നു. അതെങ്ങനെയാണ്? ഇപ്പൊ നമ്മൾ ഈ അക്വേറിയങ്ങൾ എടുക്കുക. ഈ അക്വേറിയങ്ങൾ എടുക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും ഈ പ്ലാന്റ്സുകളെല്ലാം നന്നായിട്ട് വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ പ്ലാന്റ്സ് നന്നായിട്ട് വളരുമ്പോൾ അതെന്താണ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അത് അതിന്റെ ഭക്ഷണം പാകം ചെയ്യുന്നതിനോടൊപ്പം തന്നെ അത് അതിന്റെ ബൈ പ്രോഡക്റ്റ് ആയിട്ട് ഓക്സിജനെ ഒരുപാട് ലെവലിൽ പുറത്തേക്ക് വിട്ടുകൊണ്ടിരിക്കും. അങ്ങനെ ഇന്ന് നമുക്ക് കാണാൻ പറ്റുന്ന പല അസുഖങ്ങളുടെ പ്രധാന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ പല പൊളിറ്റിക്കലായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ പിന്നെ എൻവയോൺമെന്റിലുണ്ട്. പക്ഷെ ഇങ്ങനെ ഒരു സ്ഥിതിയിൽ ഇത് ചെയ്തു കഴിയുമ്പോൾ ഇവർക്ക് ഈ ഓക്സിജൻ നമ്മുടെ അന്തരീക്ഷത്തിൽ കൊണ്ടുവരികയും ചെയ്യും. അങ്ങനെ ആരോഗ്യപരമായിട്ട് നല്ലൊരു സിസ്റ്റം കൂടെ പ്രൊവൈഡ് ചെയ്യും. സോ സൗന്ദര്യം മാത്രമല്ല, അതിനോടൊപ്പം തന്നെ നമ്മുടെ പരിസ്ഥിതി വളരെ ആരോഗ്യപ്രദമാക്കി തരുന്നത് കാരണം നമുക്ക് പല പല അസുഖങ്ങളിൽ നിന്ന് നമുക്ക് മാറാൻ സാധിക്കുന്നു. ഇതൊരു ബ്യൂട്ടിയാണ്. ആ ബ്യൂട്ടി നമുക്ക് ഒരിക്കലും ഒഴിവാക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ഒരിക്കലും നമുക്ക് അവഗണിക്കാൻ പറ്റില്ല. ഒഴിവാക്കാൻ പറ്റുന്നതല്ല പറയുന്നത്, അവഗണിക്കാൻ പറ്റില്ല. ഇപ്പൊ നിങ്ങൾ നോക്കിക്കൂടെ, ഇപ്പൊ ഈ കാണുന്ന ചെടികൾ ഇതൊക്കെ എങ്ങനെയാണ് മനുഷ്യന് ഈ നിലയിലേക്ക് കൊണ്ടുവന്നത്? അതാണ് നമുക്ക് പ്രധാനമായിട്ട് അറിയേണ്ട ഒരു പോയിന്റ്. എങ്ങനെ ഇത് കൊണ്ടുവരും? അപ്പൊ അത് കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ ഇതൊരു എവല്യൂഷനാണ്, ഒരു പരിണാമമാണ്. അല്ലെങ്കിൽ തുടക്കത്തിൽ അതിനൊന്നും ആർക്കും ചെയ്യാൻ സാധിച്ചിട്ടില്ല. നമുക്ക് പോലും വേണ്ടാത്ത ചെടികൾ അവർ ഇവിടുന്ന് കൊണ്ടുപോയിട്ട് യൂറോപ്പിലാണ് അത് ഈ ഹോബിയിലേക്ക് വന്നിട്ടുള്ളത്. അന്ന് കണ്ടതെന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞ ഒരു പിന്നെ വെള്ളത്തിനടിയിൽ ഒരു പൂന്തോട്ടം നിർമ്മിക്കുക എന്നുള്ളതായിരുന്നു.
അപ്പൊ അതിന് മാറിയിട്ട് അപ്പൊ അങ്ങനെ വന്നപ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞ ഒരു ആർട്ടിഫിഷ്യൽ ഒരു കൃത്രിമത്വം അതിനകത്ത് നമുക്ക് കാണാനില്ല. അപ്പൊ കുറെ കൂടെ ആൾക്കാർ വളരെ ബെറ്ററായിട്ട് ചിന്തിച്ചു എങ്ങനെ നമുക്ക് പ്രകൃതി അതുപോലെ തന്നെ നമുക്ക് കൊണ്ടുവരാം. അപ്പൊ കുറെ നേച്ചറോളജിസ്റ്റ് ഉണ്ട്, അവരെല്ലാം കുറെ കൂടി പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ് നേച്ചർ അക്വേറിയം എന്നുള്ള കോൺസെപ്റ്റ് വന്നത്. ഒരു പൂന്തോട്ടത്തിൽ നിന്ന് നമ്മുടെ നേച്ചറിന്റെ ഒരു ഭാഗത്ത് അതുപോലെ അടർത്തിയെടുത്താലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതിനകത്ത് ചില കല്ലുകൾ, ചില വുഡ്സ്, അതിനോടൊപ്പം തന്നെ അതിന് പറ്റിയ രീതിയിലുള്ള സ്കേപ്പിംഗ്, അങ്ങനെയാണ് അക്വാസ്കേപ്പിംഗ് എന്നുള്ള കോൺസെപ്റ്റിലേക്ക് നമ്മൾ വന്നത്. ഈ അക്വാസ്കേപ്പിംഗ് എന്ന് പറയുമ്പോഴത്തേക്ക് ആൾക്കാർ പെട്ടെന്ന് പിടിക്കില്ല. എന്താണ് ഈ അക്വാസ്കേപ്പിംഗ്, അല്ലെങ്കിൽ എന്താണ് നേച്ചർ അക്വേറിയം, അല്ലെങ്കിൽ എന്താണ് ഈ പലുഡേറിയംസ്? ഇതൊക്കെ അതിന്റെ ഓരോരോ പരിണാമത്തിന്റെ ഫലമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ ഈ പരിണാമം സംഭവിച്ച ശരിക്കും പറഞ്ഞ ഇപ്പൊ ഒരു 1975 സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പൊ നമ്മൾ 2020 നിൽക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും 45-50 വർഷത്തോളം ഇതിന്റെ പരിണാമത്തിന്റെ ഫലമായി ഇന്ന് നമുക്ക് എന്തും ഈ വെള്ളത്തിനടിയിൽ നമുക്ക് ചെയ്യാൻ സാധിക്കും. ഇപ്പൊ നിങ്ങൾ പറയാണ് ആ പ്രകൃതി ഇതിനകത്തേക്ക് പിന്നെ കൊണ്ടുവരാൻ സാധിക്കുമോ, അല്ലെങ്കിൽ അതിന്റെ ഒരു ഭാഗം കൊണ്ടുവരാം. അതാണ് ഇന്ന് ഈ ടെക്നോളജി അത്രയധികം അഡ്വാൻസ്ഡ് ആയതുകൊണ്ട് നമുക്ക് എന്തും ചെയ്യാൻ പറ്റുന്ന ലെവലിലേക്ക് വന്നിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇത് കാണുന്നത് ഒരു ആവാസ വ്യവസ്ഥ തന്നെയാണ്. ഇത് പ്രകൃതിയിൽ നിന്ന് വിജ്ഞാനിക്കുന്ന ഒരു സംഭവമല്ല. നമ്മൾ കാണുന്ന പീസ് ഓഫ് നേച്ചർ നമുക്കിവിടെ ശരിക്കും കാണാൻ സാധിക്കും. അതിനകത്ത് നമ്മൾ അതിന് പ്രത്യേക രീതിയിൽ നമ്മൾ പ്ലാന്റ്സ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആവശ്യമായിട്ടുള്ള ഓണം, മത്സ്യങ്ങൾ, ഓണം എന്ന് പറയുമ്പോൾ ആനുവൽ പാർട്ടാണ്. പ്രത്യേക കൊണ്ടുവരുന്നതോടൊപ്പം തന്നെ കുറച്ച് സൗന്ദര്യം കൂടെ നമ്മൾ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇത് കാണാം. ഇപ്പൊ ഇന്നത്തെ റെക്കോർഡ് എന്ന് പറയുന്നത് 45 വർഷം മുമ്പുള്ള റെക്കോർഡ് എന്ന് പറയുന്നത് സിംപിൾ പ്ലാന്റ്സ് അതിന്റെ ഹൈറ്റിനനുസരിച്ച് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഹൈറ്റും എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷ് വളരുന്ന പ്ലാന്റ് ഒക്കെ കുറവ്, മിഡിൽ വളരുന്ന പ്ലാന്റ് ഒക്കെ കൂടുതൽ, പിന്നെ ബാക്ക്ഗ്രൗണ്ട് ആയിട്ട് ഏറ്റവും ടോൾസ് പ്ലാന്റ് വരുന്നത്, അങ്ങനെ ഒരു അറേഞ്ച്മെന്റ് മാത്രമായിരുന്നു. അത് യൂറോപ്പിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിനെ തുടർന്നുണ്ടായ ഒരു പരിണാമം എന്ന് പറയുന്നത് ഒരു മഹാനായ മനുഷ്യൻ ജപ്പാനിൽ നിന്ന് ഇത് റവല്യൂഷനൈസ് ചെയ്തു. ഇതിന്റെ ഒരു വിപ്ലവകരമായിട്ടുള്ള രീതിയിൽ തന്നെ കൺവെർട്ട് ചെയ്തെടുത്തു. അങ്ങനെയാണ് നേച്ചർ അക്വേറിയം എന്നൊരു കോൺസെപ്റ്റ് വന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മിസ്റ്റർ ആഡം. അദ്ദേഹമാണ് ഇന്ന് ഈ ലെവലിലേക്ക് ഈ അക്വേറിയത്തെ കൊണ്ടുവരിക്കുന്നത്. എങ്ങനെയാണ് പ്രകൃതിയെ നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് സാധിക്കുക എന്നുള്ളത് ആ മനുഷ്യന്റെ ഒരു കോൺട്രിബ്യൂഷനാണ്. ആ മനുഷ്യന്റെ ഒരു കോൺട്രിബ്യൂഷൻ വന്നപ്പോഴത്തേക്ക് അത് വേറെ ലെവലിലേക്ക് കൊണ്ടുപോയി. എങ്ങനെ വെള്ളത്തിൽ അടിയിലുള്ള ജീവജാലങ്ങൾ മാത്രമല്ല ആ പ്ലേസിലേക്ക് തന്നെ വെള്ളത്തിന് മുകളിലത്തേക്ക് വരുമ്പോൾ അതിലൂടെ കൊണ്ടുവരാൻ പറ്റും നമുക്ക് കാണാൻ സാധിക്കും. ഇത് അതാണ് കുറെ കൂടെ പോപ്പുലറായിട്ട് അതെന്ന് പറഞ്ഞാൽ അത് നമുക്ക് ലിമിറ്റ് ഇല്ല. എത്ര വൈഭവം വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. ആ ലെവലിലേക്ക് നമുക്കത് ചെയ്തെടുക്കാൻ സാധിക്കും. നമുക്കിപ്പം നമ്മുടെ കേരളത്തിലായാലും അല്ലെങ്കിൽ നമ്മളുടെ ഇന്ത്യയിലായാലും ഏത് പ്രകൃതി രമണീയമായ കാഴ്ച കാണുന്ന ഒരു സ്ഥലത്ത് പോയാലും അതിന്റെ ഏതൊരു ഭാഗവും അതുപോലെ തന്നെ നമുക്ക് അടർത്തിയെടുത്തിട്ട് ഇതിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. ഇനി അക്വേറിയങ്ങൾ നോക്കിക്കഴിയുമ്പോൾ ഇതിനകത്ത് കാണുന്ന ഈ പ്ലാന്റ്സുകളുടെ ഒരു കളറും അതുപോലെ തന്നെ അതിന്റെ ഒരു വൈബ്രന്റ് നേച്ചറും അതൊക്കെ നമുക്ക് വളരെ വളരെ അധികം നമ്മൾ ആകർഷിക്കാം. മനുഷ്യൻ പറയത്തില്ല അക്വേറിയം കണ്ടു കഴിഞ്ഞാൽ ഒന്നും കൊള്ളില്ലായിരുന്നു. പക്ഷെ എങ്കിൽ പോലും ചില റെസ്ട്രെയിൻസ് അല്ലെങ്കിൽ ചില കൺസ്ട്രെയിൻസ് ഇതിനകത്തുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് അവരെ കൂടുതൽ പറഞ്ഞ് മനസ്സിലാക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുമ്പോൾ അവർക്ക് ഇതിനകത്ത് ഒരുപാട് താല്പര്യം വരും. അങ്ങനെ ഈ ഹോബി നമുക്ക് വളരെ പോപ്പുലറൈസ് ചെയ്യാൻ സാധിക്കുകയും ചെയ്യും. ഇതിനൊരു പരിണാമം എടുത്ത് മുന്നോട്ട് വരുവാണെങ്കിൽ സാധാ ഒരു അക്വേറിയം എന്ന് പറഞ്ഞാൽ ഫിഷറി ടാങ്കിൽ തുടങ്ങിയിട്ട് ഇന്ന് ഈ ലെവലിലേക്ക് ഹോബി എത്തിയിട്ടുണ്ട്. അത് നമ്മൾ പരിപൂർണമായിട്ട് പരിപോഷിച്ചുകൊണ്ടിരുന്നാൽ നമുക്ക് ഈ ഹോബി ഒരുപാട് പേരിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. ഇതിന്റെ സൗന്ദര്യം മാത്രമല്ല, ഇതിന്റെ ഗുണഘടനകളും കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ തീർച്ചയായും ഒന്ന് ആലോചിച്ച് നോക്കുക. ഇനിയൊരു 5 വർഷങ്ങൾ കഴിഞ്ഞാൽ നമുക്ക് എന്താ സംഭവിക്കാൻ പോകുന്നത്? കോൺക്രീറ്റ് ജംഗിളായിരിക്കും. ഈ പ്രകൃതി നമുക്ക് കാണാനേ പറ്റില്ല. നമുക്ക് പ്രകൃതി ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ പോലും ചിലപ്പോൾ വെസ്റ്റേൺ ഗാർഡ്സ് വരെ നമുക്ക് എന്താ പറ്റുമെന്ന് പറയാൻ പറ്റുന്നില്ല. ആ രീതിയിലുള്ള ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നത്. അപ്പൊ നമുക്ക് നമ്മളുടെ പ്രകൃതിയായിട്ട് എങ്ങനെ ഒരുമിച്ച് പോകണമെന്ന് ആലോചിക്കുമ്പോൾ പലരും ഇത് മുന്നോട്ട് വരികയും മനസ്സിലാക്കി കൊടുക്കാൻ ഞങ്ങൾക്ക് സാധിക്കുകയും ചെയ്യും. അതാണ് ഞങ്ങളുടെ ഒരു അപ്പൊ ഒരു നോളജ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു സിസ്റ്റത്തിൽ കൂടെയാണ് ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അല്ലാതെ ഇത് സിമ്പിളായിട്ട് നമ്മൾ ഒരു കടയിൽ സാധനം മേടിച്ചിട്ട് അത് വെറുതെ ഉപയോഗിക്കാനുള്ളതല്ല. അതിനെ എങ്ങനെ പരിപാലിക്കാൻ കഴിയും എന്നുള്ള ഒരു രീതിയിൽ കൂടെ നമ്മൾ മുന്നോട്ട് പോകണം. അപ്പോൾ നമ്മുടെ ഈ ഹോബി കുറയുകയും ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒരു കാര്യം അറിയിക്കുമ്പോൾ എന്റെ ഇതിനകത്തുള്ള ഒരു വരം എന്ന് പറയുന്നത് എനിക്ക് പ്രകൃതിയോടുള്ള സ്നേഹം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എന്റെ സബ്ജക്ട് ബോട്ടണി ആയിരുന്നു, MSc ബോട്ടണി എടുത്തിട്ട്
ആ ഒരു ഭാഗ്യം കൊണ്ട് എനിക്ക് അന്നത്തെ ബോട്ടണിൽ ഏറ്റവും അഡ്വാൻസ് ചെയ്ത പ്ലാന്റ് ടിഷ്യൂ കൾച്ചർ, ഞാൻ ഉദ്ദേശിക്കുന്നത് ഒരു 35 വർഷം മുമ്പ് വരെ ചെയ്യുന്ന കാര്യങ്ങളാണ്. അങ്ങനെ ദൈവമാണ് എന്നെ അതിനകത്ത് സഹായിച്ചത്, വേറെ ആരുമല്ല. എനിക്കിപ്പോഴും കുറച്ച് വിശ്വാസമുണ്ട്. അങ്ങനെ പ്ലാന്റ് ടിഷ്യൂ കൾച്ചർ പേസ്റ്റ് എടുത്തു കഴിഞ്ഞപ്പോൾ ഇനി അടുത്ത പരിപാടിയാണ് എനിക്ക് സിംഗപ്പൂരിൽ ഡോക്ടറുണ്ട്, ഞാൻ അവിടെ ചെയ്യുന്നത്. അപ്പൊ അത് നോക്കിയപ്പോൾ ഓക്കെ, വളരെ കൃത്യമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത് എങ്കിൽ പോലും മനസ്സിലൊരു ആശങ്കയുണ്ട്, ഈ പ്ലാന്റ് വെച്ച് എന്താണ് ഇവർ ചെയ്യുന്നത്. പക്ഷെ പിന്നീട് അതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കോ, ഇത് ഞാൻ എന്റെ ഒരു സ്വപ്നം ഞാൻ സാക്ഷാത്കരിക്കുന്നതിന്റെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ആ ഒരു പാഷൻ എന്നെ ഡ്രൈവ് ചെയ്തപ്പോൾ ഞാൻ അവിടുത്തെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പൊ എന്റെ ഒരു പെർഫോമൻസ് കണ്ടിട്ടായിരിക്കും അവർ ഇതുമായിട്ട് ബന്ധപ്പെടാൻ ഞാൻ കൂടുതൽ സഹായിക്കുകയും ചെയ്തു. ഇന്നത്തെ വലിയ കമ്പനികളുടെ അക്സസറീസ് കൊണ്ട് തന്നിട്ട് പഠിച്ചോളാം പറഞ്ഞു, നിങ്ങൾ പഠിച്ചു. അങ്ങനെ ആവുമ്പോൾ പഠിച്ചത് കുറെ അറിവ് വെച്ചോണ്ടാണ്. പക്ഷെ അതിൽ പറയുന്ന സിസ്റ്റംസ് ഒന്നും കുറവാണ്. ഇത് 30 വർഷം മുമ്പ് അല്ലെങ്കിൽ 1990s. പക്ഷെ അതും വെച്ച് പഠിച്ച ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടിരുന്നപ്പോൾ എന്റെ അടുത്ത ലെവൽ മാറി. 5 വർഷം ഞാൻ എന്തെങ്കിലും പവർ പഠിക്കുന്നു. പിന്നെ എന്ത് ചെയ്യണം, എനിക്ക് എന്റെ ജന്മനാട്ടിൽ വന്ന് ഈ കാര്യങ്ങൾ ചെയ്യുന്നു. പക്ഷെ ജന്മനാട്ടിൽ വന്ന് ഈ കാര്യങ്ങൾ ചെയ്യുക എന്ന് പറഞ്ഞാൽ വളരെ പ്രയാസമുള്ള കാര്യമായിരുന്നു. എന്ന് വെച്ചാൽ നമുക്ക് പ്ലാൻസ് ഇല്ല. നമ്മുടെ പ്ലാൻസ് കുറെ അവിടെ പോയിട്ടുണ്ടെങ്കിലും ഇവിടെ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ട് ഒരു പ്രൊഫഷണൽ സെറ്റപ്പ് ഇല്ല. അങ്ങനെ ആര് ചോദിച്ചാലും പ്ലാൻസ് കൊടുക്കാൻ പറ്റും. അപ്പോഴാണ് എനിക്ക് ഇങ്ങനെ പിന്നെ ഏരിയ ഡിസ്ട്രിബ്യൂട്ടർ, ഇന്ത്യൻ ഡിസ്ട്രിബ്യൂട്ടർ, ഏരിയ എന്ന് പറഞ്ഞാൽ അറിയാം, അക്വേറിയം ഡിസൈൻ ആണ് ജപ്പാൻ, വേൾഡ് ഫേമസ് അക്വേറിയം അക്സസറീസ് ഉണ്ടാക്കുന്ന ഒരു ഇന്ത്യൻ ഡിസ്ട്രിബ്യൂട്ടർ എന്നെ കോൺടാക്ട് ചെയ്തു. നമുക്ക് ഇവിടെ ഒരു ലാബ് സെറ്റ് ചെയ്യാം, ഗ്രീൻ ഹൗസ് സെറ്റ് ചെയ്യാം. അങ്ങനെ ആ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്റെ കോൺഫിഡൻസ് ഭയങ്കരമായിട്ട്, ഞാൻ ഒരു ഗ്രാമത്തിലാണ് അത് ചെയ്തത്. അന്ന് അവിടെ ഒരു മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ പോലും എനിക്ക് അവിടെ റേഞ്ച് ഇല്ലാതെ പിന്നെ ഞാൻ പലപ്പോഴും കോൺടാക്ട് ചെയ്യാതിരുന്നത് വളരെ പ്രയാസപ്പെട്ടാണ് ആൾക്കാരെ കോൺടാക്ട് ചെയ്തത്. അങ്ങനെ ഒരു ഗ്രാമത്തിൽ വെറും സീറോയിൽ നിന്ന് ഒരു ലാബും ഒരു സെറ്റപ്പ് ഫെസിലിറ്റി ഞാൻ ക്രിയേറ്റ് ചെയ്തു. പക്ഷെ ഇപ്പൊ പറഞ്ഞു ബാക്കി തന്നെ പറയുന്നത്, ഒരു ലോകത്തില് 10 ലാബ് എടുത്തതിന് ഒരു 3ാം സ്ഥാനത്ത് അല്ലെങ്കിൽ 4ാം സ്ഥാനത്തേക്ക് അല്ലെങ്കിൽ ഫെസിലിറ്റി. അവിടുന്ന് ഞാൻ ഒരു 3 വർഷം കൊണ്ട് നമുക്ക് ആവശ്യമുള്ള എല്ലാ പ്ലാൻസും നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ സാധിച്ചു. ഇന്ന് അതുകൊണ്ട് ഏത് പ്ലാൻസ് ആവശ്യപ്പെട്ടാലും നമുക്കത് കിട്ടാൻ സാധിക്കും. അപ്പോഴത്തേക്ക് എന്റെ ആഗ്രഹം പിന്നെയും അതോട്ട് പോകുന്നു, ഓക്കെ. ഇനി ഞാൻ ജനിച്ച നാട്ടിൽ എനിക്ക് സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ സ്റ്റാർട്ട് ചെയ്യാനായിട്ടുള്ള ഒരു അവസരം നോക്കിയാൽ പലരും എന്നെ അപ്രോച്ച് ചെയ്തു. അപ്പൊ അപ്രോച്ച് ചെയ്തപ്പോൾ ഞാൻ കണ്ട ഈ ഗാലറി ഓക്കെ നമുക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്, എന്തുകൊണ്ട് അവരുമായിട്ട് ജോയിൻ ചെയ്തോളൂ. അങ്ങനെ ഈ തീർത്ത് അക്വാട്ടിക്സ് എന്ന് പറയുന്ന ഗാലറിയിൽ ഞാൻ എന്റെ ഒരു ഭാഗമായിട്ട് മാറുന്നു. എംപ്ലോയി അല്ല, ഒരു ഭാഗമായിട്ട് എന്നെ മാറിക്കൊണ്ടാണ് ഈ ഒരു ഗാലറി ഞാൻ സെറ്റ് ചെയ്യുന്നത്. ഈ ഗാലറി ഇന്ന് കേരളത്തിൽ മിക്കവാറും എല്ലാ ഓഫീസിലും ആൾക്കാരും കുറെ നല്ല കാര്യങ്ങളാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ല രീതിയിൽ അവരുടെ കർത്തവ്യം മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കുന്നുള്ളത് മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെയാണ് പിന്നെ കാര്യങ്ങൾ ഞാൻ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോ നമുക്ക് ഒരുവിധം പോപ്പുലാരിറ്റി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്തിട്ട് ഇതിനകത്ത് പാഷൻ ഉള്ളവർ, ബിഗിനേഴ്സ് ആയിക്കോട്ടെ, ഒന്നും അറിയാത്തവരായിക്കോട്ടെ, അവർക്ക് എല്ലാ രീതിയിലുള്ള നോളജ് പകർത്തുകൊണ്ട് ഈ ഹോബിയെ കൂടുതൽ ഫോക്കസ് ചെയ്തുകൊണ്ട് പിന്നെ കൊമേഴ്ഷ്യൽ ഇൻഡസ്ട്രിയുടെ ക്യാമ്പ് എടുത്തുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അക്വാട്ടിക്സിൽ ഞാൻ ഇന്ന് ഒരു ടെക്നിക്കൽ പാർട്ണറായിട്ടും അല്ലെങ്കിൽ ഒരു ഇൻവെസ്റ്റ്മെന്റ് പാർട്ണറായിട്ടുമായിട്ടാണ് ഞാൻ ഇരിക്കുന്നത്. എല്ലാവർക്കും ഈ ഗാലറിക്ക് സ്വാഗതം. എന്താവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫോണുമായിട്ട് ബന്ധപ്പെടാം, അതല്ലെങ്കിൽ നേരിട്ട് വന്ന് കണ്ടിട്ട് നിങ്ങൾക്ക് കൂടുതൽ എന്നെക്കുറിച്ച് അറിയണമെങ്കിൽ ഞങ്ങൾ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ നിർവഹിച്ചു. അതിനകത്ത് എനിക്ക് യാതൊരു ശങ്കകളും വേണ്ട. ഓൾവേസ് വി ആർ ഫ്രീ ടു ഗിവ് ഇനഫ് നോളജ് അബൌട്ട് ദിസ് ഹോബി ആൻഡ് ഡെഫിനറ്റ്ലി എല്ലാവർക്കും ഈ ഗാലറി സ്വാഗതം. എന്റെ പേര് ഡോക്ടർ കെ ഉണ്ണികൃഷ്ണൻ. എന്റെ ഗാലറി തീർത്ത് അക്വാട്ടിക്സ് നോർത്ത് കലമശ്ശേരിയിലുള്ള HMD കോളനി ജംഗ്ഷനിലാണ് സ്ഥിതി ചെയ്യുന്നത്. എല്ലാവർക്കും ഇതിലേക്ക് സ്വാഗതം. എന്ത് സംശയങ്ങൾക്കും അല്ലെങ്കിൽ എന്ത് കാര്യങ്ങൾക്കും നിങ്ങൾക്ക് ഞങ്ങൾ എപ്പോൾ വേണമെങ്കിലും അപ്രോച്ച് ചെയ്യാം.